നമസ്കാരം, മുദ്ര ന്യൂസിലേക്ക് സ്വാഗതം. തൂക്കുപാലത്തിന്റെ സ്വന്തം നാടായ കൊല്ലം പുനലൂരിൽ നന്മയുടെയും സമൃദ്ധിയുടെയും തിരുവോണത്തെ വരവേൽക്കുവാൻ ഓണം ഫെസ്റ്റ് ഒരുങ്ങി. സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ സംഘടിപ്പിക്കുന്ന ഓണം ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനം പുനലൂർ നഗരസഭ ചെയർപേഴ്സൺ നിമ്മി എബ്രഹാം നിർവഹിച്ചു. ഏവർക്കും അല്ലമീൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. 1-ാം വാർഷികവും ഓണമഹോത്സവവും ഓഗസ്റ്റ് 19 മുതൽ സെപ്റ്റംബർ 19 വരെ. കോവിഡ് മഹാമാരിയുടെ 2 വർഷ കാലയളവിന് ശേഷമാണ് വീണ്ടും പുനലൂരിൽ ഓണം ഫെസ്റ്റ് തുടക്കം കുറിക്കുന്നത്. അഗ്രിടെക് എന്ന കമ്പനിയുടെയും പുനലൂർ നഗരസഭയുടെയും സംയുക്ത സഹകരണത്തോടെ സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ പുനലൂർ ചെമ്മന്തൂർ ഗ്രൗണ്ടിൽ അതിവിപുലമായ പരിപാടികളോടുകൂടി ഓണം ഫെസ്റ്റ് 2022 സംഘടിപ്പിക്കുന്നത്. 2 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഓണം ഫെസ്റ്റ് 2022 എന്ന ലോഗോ പ്രകാശനം പൗരാവലിയുടെ സാന്നിധ്യത്തിൽ പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ നിമ്മി എബ്രഹാം നിർവഹിച്ചു. സഭയുടെ അധീനതയിലുള്ള ഓണം ഫെസ്റ്റ് ഈ വരുന്ന സെപ്റ്റംബർ 1 മുതൽ 20-ാം തീയതി വരെ വലിയ വിപുലമായ പരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. ഇതിൻ്റെ നടത്തിപ്പുകാർ അഗ്രിടെക് എന്നുള്ള കമ്പനിക്കാരാണ്. അപ്പം എല്ലാവരുടെയും സഹകരണത്തോടെ നമ്മുടെ ഈ ഫെസ്റ്റ് വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ തേടുകയാണ്. ഇപ്പോൾ 1 മുതൽ 20 വരെ ഉള്ള ദിവസങ്ങളിൽ അതിബഹുലമായ പരിപാടികൾ മന്ത്രിമാരെയും മറ്റ് MLA മാരെയും മറ്റ് പൊതു സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള പരിപാടികളാണ് ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ സാന്നിധ്യം പ്രത്യേകം ക്ഷണിക്കുകയാണ്. 1-ാം ദിവസം തന്നെ CDSന്റെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ പുനലൂരിൽ വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടിയാണ് ഓണം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിന്റെ ധനകാര്യമന്ത്രി PN ബാലഗോപാലാണ് ഓണം ഫെസ്റ്റ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. പുനലൂർ ഫെസ്റ്റ് വരുന്ന 1-ാം തീയതി ആരംഭിക്കുകയാണ്. കോവിഡ് കാലഘട്ടത്തിന് ശേഷം ആഘോഷങ്ങൾ ഇല്ലാതിരുന്ന നമുക്ക് പുനലൂരുകാർക്ക് ആഹ്ലാദിക്കാൻ സന്തോഷിക്കുവാൻ ഓണം ഫെസ്റ്റ് 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ പുനലൂർ നഗരസഭയുടെ മുനിസിപ്പൽ നഗരസഭാ സ്റ്റേഡിയത്തിൽ അരങ്ങേറുകയാണ്. വലിയ അഭിമാനകരമായൊരു നേട്ടമാണ് പുനലൂരുകാർക്ക് ഇത്. ഈ ഓണം ഫെസ്റ്റ് നടക്കുന്നതിനോടൊപ്പം പുനലൂരുള്ള എല്ലാ വ്യാപാര കേന്ദ്രങ്ങളിലും വ്യാപാരം വർദ്ധിക്കുന്ന തരത്തിൽ പട്ടണത്തിലേക്ക് ആളുകളുടെ ഒരു ഒഴുക്കുണ്ടാവുകയും പട്ടണത്തിൽ സമീപ പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുനലൂരാണ് ഓണം നടക്കുന്നത് എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ ഈ ഓണം ഫെസ്റ്റ് സഹായകരമാകും. വളരെ വിഭവസമൃദ്ധമായ ആഘോഷ പരിപാടികളാണ് നമ്മുടെ ഇവിടുത്തെ സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. അഗ്രിടെക്കും പുനലൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ആഘോഷ പരിപാടികളിൽ പുനലൂരിലെ മുഴുവൻ പൗരാവലികളുടെയും പിന്തുണയും സഹകരണം ഉണ്ടാകണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. കിഴക്കൻ മലയോര മേഖലയിലുള്ള മുഴുവൻ ആളുകൾക്കും ആസ്വാദ്യകരമായ വിഭവങ്ങളാണ് ഈ ഫെസ്റ്റിൽ ഒരുക്കുന്നത്. വീഗാലാൻഡിനൊപ്പമുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, കുടുംബശ്രീ യൂണിറ്റുകൾ അടങ്ങുന്ന 80-ാം സ്റ്റാളുകൾ, മന്ത്രിമാർ, MLA മാർ, സാമൂഹ്യ സാംസ്കാരിക പ്രമുഖർ പങ്കെടുക്കുന്ന 20 ദിവസം നീളുന്ന സാംസ്കാരിക സമ്മേളനങ്ങൾ അടക്കമുള്ള പരിപാടികൾ, ഒട്ടേറെ സെലിബ്രിറ്റികൾ, ദീപാലങ്കാര കാഴ്ചകൾ എന്നിവയോടുകൂടി പുനലൂരിനെ ഉത്സവാന്തരീക്ഷത്തിലേക്ക് എത്തിക്കുന്ന വിവിധ പരിപാടികളാണ് പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ VP ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഉത്സവമായ പുനലൂർ ഫെസ്റ്റ് 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ 1 മുതൽ 20 വരെ നടത്തപ്പെടുകയാണ്. അതിൻ്റെ ലോഗോ പ്രകാശനമാണ് ബഹുമാന്യായ നഗരസഭാ ചെയർമാൻ ഇവിടെ എത്തിയ പൗരാവലിയുടെ സാന്നിധ്യത്തിൽ പ്രകാശനം ചെയ്തത്. വളരെ വിപുലമായ പരിപാടികളോടെയാണ് ഈ ഫെസ്റ്റ് നടത്തപ്പെടുന്നത്. ആദ്യ ദിവസം തന്നെ CDSന്റെയും ഇവിടുത്തെ പൗരാവലിയുടെ നേതൃത്വത്തിൽ വലിയ ഘോഷയാത്ര, വർണ്ണശബളമായ ഘോഷയാത്ര നടത്തുന്നുണ്ട്. അതോടൊപ്പം ബഹുമാന്യായ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ശ്രീ KN ബാലഗോപാലാണ് ഈ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടാതെ ഈ കേരളത്തിൻ്റെ അല്ല കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലുള്ള മുഴുവൻ ആളുകൾക്കും ആസ്വാദ്യകരമാകുന്ന രീതിയിലുള്ള വിഭവങ്ങളാണ് ഈ ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് 80-ാം സ്റ്റാളുകൾ, കുടുംബശ്രീയുടെ സ്റ്റാളുകൾ, അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക് വളരെ
വിപുലമായ രീതിയിലുള്ള കഴിഞ്ഞ കാലങ്ങളിലും എങ്ങും ഇല്ലാത്ത തരത്തിൽ വളരെ മനോഹരമായ രീതിയിൽ ഏതാണ്ട് വീഗാലാൻഡിനൊപ്പം തന്നെ ഉള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക്, 20 ദിവസം നീളുന്ന സാംസ്കാരിക സമ്മേളനങ്ങളടക്കമുള്ള പരിപാടികൾ, അതുപോലെ നിയാസ് ബക്കറിനെ പോലെയുള്ള സെലിബ്രേറ്റികൾ, കൃഷ്ണവർമ്മയെ പോലെയുള്ള സെലിബ്രേറ്റികൾ, ഒട്ടേറെ സെലിബ്രിറ്റികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ 20 ദിവസം ഇത് പുനലൂരിൻ്റെ ഉത്സവമായി നമ്മുടെ കിഴക്കൻ മലയോര മേഖലയിലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് മുഴുവൻ, ഇപ്പോൾ പലരും നമുക്കറിയാം വീഗാലാൻഡിലും അതുപോലെ വണ്ടർലായിലും ഒന്നും പോകാനൊക്കാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും കയ്യെത്തുന്ന ദൂരത്തിലുള്ള ഒരു ഉത്സവമായി മാറുക ആണ് പുനലൂരിൻ്റെ ഫെസ്റ്റ്. അപ്പോൾ തീർച്ചയായും ദീപാലങ്കാരങ്ങളുണ്ട്. ഇതെല്ലാം പുനലൂരിനെ ഒരു ഉത്സവാന്തരീക്ഷത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. എല്ലാവരുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഇതിലുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ. ഏവർക്കും അല്ലമീൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. 1st ഓണമഹോത്സവവും ഓഗസ്റ്റ് 19 മുതൽ സെപ്റ്റംബർ 19 വരെ. ഫസ്റ്റ് പ്രൈസ് ഗോൾഡ് നെക്ലേസ്, സെക്കൻഡ് പ്രൈസ് 2 പേർക്ക് ഡയമണ്ട് റിംഗ്, തേർഡ് പ്രൈസ് 3 പേർക്ക് ഗോൾഡ് കോയിൻ. അല്ലമീനൊപ്പം ആഘോഷമാക്കൂ ഈ ഓണക്കാലം. തൂക്കുപാലത്തിന്റെ നാട്ടിലെ തങ്കത്തിളക്കം അല്ലമീൻ ഗോൾഡൻ ഡയമണ്ട്സ്. നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏത് ക്വാളിറ്റിയിലുള്ളതും ഉയർന്ന വിലയിൽ പുതിയ സ്വർണ്ണാഭരണമാക്കാൻ സുവർണാവസരം. പുനലൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായി വിവാഹ പാർട്ടികൾക്ക് ഉൽപാദന വില മാത്രം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും കമനീയ ശേഖരം. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. അല്ലമീൻ ഗോൾഡൻ ഡയമണ്ട്സ്, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, പുനലൂർ. ഫോൺ 0475-2912-916, മൊബൈൽ 8129-699-916.